ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കുറച്ചു പേർക്കൊക്കെ നമ്മുടെ കേരള PSC തുളസി നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ പ്രൊഫൈൽ മെസ്സേജസിൽ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരിക്കാം. അതായത് LDC 207/2019 സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും ഇന്ന് പ്രൊഫൈലിൽ വന്നിട്ടുണ്ടായിരിക്കുക. KPSC DO കൊല്ലം LD Clerk 207/2019 സ്കാൻ ആൻഡ് അപ്ലോഡ് ഡോക്യുമെന്റ്സ് ടു പ്രൂവ് യുവർ ഏജ് ID ക്വാളിഫിക്കേഷൻ അസ് പെർ നോട്ടിഫിക്കേഷൻ SSLC നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഓർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഇൻ ദ കേസ് ഓഫ് SC ST NOC ഇഫ് യു ആർ സെൻട്രൽ ഓർ സ്റ്റേറ്റ് ഗവൺമെന്റ് എംപ്ലോയി Gazette notification if there is any change in your community from that of SSLC in your profile on or before 4/5/2022 ignore the message if already done. ഇങ്ങനെ ഒരു മെസ്സേജ് ആണ് വന്നിരിക്കുന്നത്. അതായത് കൊല്ലം ജില്ലയില് പരീക്ഷ എഴുതിയ ആൾക്കാർക്ക്, ഇപ്പോൾ കൊല്ലം ജില്ലയിലെ LD Clerk പരീക്ഷ എഴുതിയ ആൾക്കാർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെ ഒരു മെസ്സേജ് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ശുഭവാർത്ത എന്ന് പറയുന്നത് ഉടനെ തന്നെ PSC ഷോർട്ട് ലിസ്റ്റുകൾ LDC ഷോർട്ട് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുകയും അതുപോലെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ ടൈമിൽ അവരെ വിളിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആ പ്രോസസ്സ് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് എല്ലാവർക്കും ഈ മെസ്സേജ് പോയില്ല? ഇപ്പൊ കൊല്ലം ജില്ലയിലേക്ക് വേണ്ടി മാത്രമാണ് പോയേക്കുന്നത്. അപ്പൊ വേറെ ഏതെങ്കിലും ജില്ലയിലെ ആൾക്കാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ കണ്ടത് കൊല്ലം ജില്ലയിലെയാണ്. അപ്പോൾ ഈ LD Clerk എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് വൈസ് പരീക്ഷ ആയതുകൊണ്ടാണ് ഓരോ ജില്ല കണക്കാക്കി ഇങ്ങനെ മെസ്സേജ് പോകുന്നത്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നെങ്കിൽ ഒരുമിച്ച് ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് പോയേനെ. ഡിസ്ട്രിക്ട് വൈസ് ആയതുകൊണ്ടാണ് ഓരോ ഡിസ്ട്രിക്റ്റ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയുടെ ഇന്ന് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് വന്ന എല്ലാവരും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഓക്കെ, ബാക്കി ജില്ലയിലെ ആർക്കെങ്കിലും ഒക്കെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറയുക. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുള്ള എല്ലാവരും May 4 അന്നോ അതിനു മുൻപോ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ്സ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏജ് പ്രൂവ് ചെയ്യുന്നത് ID ക്വാളിഫിക്കേഷൻ, അതായത് SSLC സർട്ടിഫിക്കറ്റ്. നിങ്ങൾ നോൺ ക്രീമി ലെയർ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, SC ST ആണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ NOC, ഇത്രയാണ് അപ്ലോഡ് ചെയ്യാനുള്ളത്. അപ്പോൾ പ്രൊഫൈലില് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നത് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. മൈ പ്രൊഫൈൽ എടുത്ത ശേഷം അതിൽ സ്കാൻഡ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതിനകത്താണ് നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുള്ള ക്വാളിഫിക്കേഷൻ്റെ, ഇപ്പോൾ SSLC ആയതുകൊണ്ട് SSLC സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ ഏജ് കാണിക്കുന്ന SSLC തന്നെയാണ് ഏജ് കാണിക്കുന്നത്, സാധാരണ അപ്ലോഡ് ചെയ്യാറ്. ID അപ്ലോഡ് ചെയ്യുക. ആ വക കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്തിരിക്കുക. ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ PSC വെരിഫിക്കേഷൻ പ്രോസസ്സ്, വൺ ടൈം വെരിഫിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരത്തില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് പ്രൊഫൈല് പോയി ചെക്ക് ചെയ്യുക. ചിലർക്ക് ഫോണിലും മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ പ്രൊഫൈലിൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഉള്ള രീതിയിൽ നിങ്ങളുടെ ഫോണിലും മെസ്സേജ് വരും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കേരള PSC തുളസി പ്രൊഫൈൽ ഒന്ന് കയറി വിസിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. താങ്ക് യു.